Namaskaram. So glad to be here with Mei Hoom Moosa crew. Film release in ഏതാനും ദിവസങ്ങൾ മാത്രമുള്ളവേ we are here to know more about the movie. കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഉള്ളത്. So let's start, അല്ലേ? Alright, I would love to start with Suresh Rain. So I would say one question alla, I would like to start with the song. Sir, ഒന്ന് അത് ബാക്കി കൂടി പാടി തന്നാൽ എൻ്റെ ജീവിതം തന്നെയാണ്. നോക്കാം. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമാ നിന്നയൻ പുണ്യമേ. അടിച്ചുപിടിച്ച് തുടങ്ങാം. യെസ്, സോ ട്രെയിലർ കണ്ടിട്ട് വലിയ പിടിയൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. മൂസ മാസ് ആണോ, ക്ലാസ് ആണോ, ഓർ കോമഡി ആണോ? സാറോട് തന്നെ ചോദ്യം. ഞാനല്ല, അതിന് ഉത്തരം പറയേണ്ടത് എഴുതിയ ദുഷ്ടനാണ്. ക്ലാസ് ആണോ മാസ് ആണോ ചോദിച്ചാൽ അതിലൊരു ഉറപ്പ് ഇപ്പൊ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു വാക്കൂടെ ഞാൻ ചേർക്കട്ടെ, കൊലമാസാണോ? ലോസ് ഉണ്ടാവില്ലേ കാണുന്നവർക്ക്, സമയം ഉണ്ടാവും, പൈസ ലോസ് ആവില്ല. എനിക്ക് ശ്രീനാഥേട്ടനോടാണ് ചോദിക്കാനുള്ളത്. ചേട്ടൻ്റെ പാട്ടുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു സമയത്ത് ഒരു പുളകം തന്നെയായിരുന്നു നമ്മുടെ സ്റ്റാർ സിംഗറിൽ. ഇപ്പോഴും പക്ഷേ ഒരുപാട് ഗ്യാപ്പ് വന്നല്ലോ. അപ്പൊ അല്ല, പാടിയാലല്ല നമുക്ക് പുളകി തരാൻ പറ്റുള്ളൂ. ഇപ്പൊ 4 പാട്ടുമായിട്ട് വന്നു കഴിയുമ്പോ അത് ചിട്ടപ്പെടുത്തുന്ന ആളും കൂടെ ആകുമ്പോഴത്തേക്കും പുളകിത കഞ്ചുകണ്ടാവും. അപ്പോഴേ നമ്മുടെ സിംഗർ എന്നുള്ള നിലയിൽ നിന്ന് മ്യൂസിക് ഡയറക്ടർ എന്നുള്ള വഴിയിലേക്ക് പോയപ്പോൾ എങ്ങനെയായിരുന്നു ഒരു മാറ്റം? അത് സിംഗർ ആയതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയോ? ഏതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്? സിംഗർ ആയതുകൊണ്ട് നമുക്ക് ഈസി ആവുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരാളെ വെച്ച് ട്രാക്ക് പാടിക്കണ്ട. കാരണം നമുക്ക് പാടാൻ അറിയില്ലെങ്കിൽ വേറൊരാളെ കൊണ്ട് ചിലപ്പോൾ പാടിക്കേണ്ടി വരും. അപ്പോൾ പാടിക്കുന്ന ആൾക്ക് ഒരുപക്ഷെ ആ പാട്ട് ചിലപ്പോൾ പാടാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് അത് പ്രായോഗികമായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ അത് അവരെ ഒരു വിഷമിപ്പിക്കലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഏറ്റവും വലിയൊരു വഴി ദയവായിട്ട് തന്നെ എനിക്ക് പാടാൻ പറ്റും എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമുക്ക് വളരെ ഒരു സൗകര്യമുണ്ട് ട്രാക്ക് പാടി സിംഗർ ആയതുകൊണ്ട്. പക്ഷേ മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുമ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു ക്രിയേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്ത് നമ്മൾ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ കാണുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് വേറൊരു ഫീലാണ്. അത് മറ്റൊന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ കമ്പോസേഴ്സ് ചെയ്ത് വെച്ച വർക്കിനെ നമ്മൾ പാടുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ ഇംപ്രവൈസേഷൻസ് മാത്രമാണ് നമുക്കതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം. പക്ഷേ മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എല്ലാ ഒരു നമ്മളിൽ നിന്നുണ്ടാവുന്ന ഇതാണല്ലോ, അപ്പോൾ ആ ഒരു ഈണമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. എനിക്ക് സൈജു ചേട്ടനാണ് ചോദിക്കാനുള്ളത്. ചേട്ടൻ്റെ ഫസ്റ്റ് മൂവി മയൂഖ ആയിരുന്നല്ലോ. അപ്പം അതും നായകനായിട്ട് ഫേമസ് ആയ ഡയറക്ടറായ ഹരിഹരൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പം ചേട്ടന് ഒരു ഇൻ്റർവ്യൂ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഹരിഹരൻ സാറിനെ പറ്റി കൂടുതൽ അറിയില്ലായിരുന്നു എന്ന്. അപ്പം അത് ശരിക്കും തള്ളിയതാണോ അതോ സത്യമാണോ? ഞാൻ വളർന്നതൊക്കെ മഹാരാഷ്ട്രയിലായത് കാരണം എനിക്ക് ആക്ടേഴ്സിൻ്റെ ഫേസസ് മാത്രമേ അറിയാവുള്ളൂ. അപ്പം ഈ ഡയറക്ടേഴ്സിൻ്റെ അപ്പോൾ അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല, ഇവരുടെയൊക്കെ ഫോട്ടോസ് അങ്ങനെ കാണാം. പിന്നെ വല്ല മലയാളം വീക്കിലികളിലൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവിടെ നമുക്ക് കിട്ടുകയില്ലായിരുന്നു. കിട്ടുമായിരുന്നെങ്കിലും വീട്ടിൽ അങ്ങനെ വരത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ സർഗം എന്ന് പറഞ്ഞ പടം കണ്ടപ്പോഴത്തേക്കും ഡയറക്റ്റഡ് ബൈ ഹരിഹരൻ എന്ന് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ഹരിഹരൻ എന്ന് പറഞ്ഞ സിംഗർ ഹരിഹരനാണ്, ഹിന്ദിയിലും തമിഴിലൊക്കെ പാടുന്നത്. ഞാൻ പുള്ളിയാണെന്ന് വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ മനസ്സിലായി, ഒരു വടക്കൻ വീരഗാഥ പോലത്തെ നാഷണൽ അവാർഡ് വിന്നിങ് സിനിമയൊക്കെ എടുത്തിട്ടുള്ള ഒരു ഹരിഹരൻ എന്ന് പറഞ്ഞാൽ വേറൊരു മലയാളിയായിട്ടുള്ളൊരു സംവിധായകനുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മുഖം എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചത്, എനിക്ക് മിസ്റ്റർ ഹരിഹരനെ ഒന്ന് കാണണം, ഒന്ന് വിളിക്കാമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അത് ഞാൻ തള്ളിയതല്ല, ഒറിജിനലി ഉണ്ടായതാണ്. എനിക്ക് കുറേ പേരെ അറിയില്ലായിരുന്നു. ഇപ്പം ജോഷി സാറും അധികം മീഡിയയുടെ മുമ്പിലൊന്നും വരാത്ത ഒരാളാണല്ലോ. അപ്പം അദ്ദേഹത്തിനെ ഞാൻ ഈ സിനിമയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ജോഷി എന്നുള്ള പേര് കേട്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിനെ കാണുന്നത്. അല്ലെങ്കിൽ നമുക്ക് മമ്മൂട്ടി സാറിനെ അറിയാം, ലാലേട്ടനെ അറിയാം, സുരേഷ് ഏട്ടനെ അറിയാം, ജയറാമേട്ടനെ അറിയാം, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി സപ്പോർട്ടിംഗ് ആക്ടേഴ്സിനൊക്കെ അറിയാം. അതെ. മോളുടെ പേര് മയൂഖ എന്നാണോ? മയൂഖ സിനിമയിൽ അഭിനയിച്ചിട്ട്. അതെ അതെ, പടം റിലീസായതിൻ്റെ പിറ്റേ ദിവസം അവള് റിലീസായത്. അപ്പോൾ അങ്ങനെ.
സുരേഷ് ഏട്ടാ, ഈ മൂസയും ഇദ്ദേഹം ചെയ്യുന്ന കഥാപാത്രവും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്? അത് എന്നെ ഒരുപാട് ഇരുട്ടടി അടിച്ച ഒരുത്തനാണ്. ഇരുട്ടടി എന്ന് പറഞ്ഞാൽ തിരിച്ച് ഇടിക്കണമെന്നൊന്ന് ആലോചിക്കാൻ പോലും സമയം തരാതെ എടുത്ത് ചവിട്ടി കൂട്ടി ചെളിയിൽ പൂഴ്ത്തിയിട്ട് പോകുന്ന ആളാണ്. ഭാഗ്യം എൻ്റെ തലേൻ്റെ ഉള്ളിലൊരു ഷെല്ലിൻ്റെ പീസ് ഉണ്ടായിരുന്നത് ഭാഗ്യം. ബോധം കെട്ട് വീണ് ഞാൻ. മറ്റേ ഇതില്ലേ, അതിൽ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ തീർത്തേനെ. 112 കിലോ ഞാൻ 12 കിലോ ആക്കി കുറച്ചേനെ. അപ്പോ ഈ മെയ് ഹൂം മൂസയിലെ ആ ഒരു കഥാപാത്രത്തെ കുറിച്ചൊന്ന് പറയൂ. ഇപ്പോ രൂപേഷ് പറഞ്ഞില്ലേ എഴുതി വന്നപ്പം തോന്നിയെന്ന്. എനിക്ക് പെട്ടെന്നൊരു കണക്ട് തോന്നുന്നത് റാഫി മക്കാട്ടനിലെ മക്കാട്ടൻ ഈ അടുത്തിടയ്ക്ക് എൻ്റെ തന്നെ അമൃതയിലെ ഷോയിൽ വന്നിട്ട് പറയുണ്ടായി, തെങ്കാശിപട്ടണം എഴുതുന്ന സമയത്ത് മനസ്സിലുണ്ടായിരുന്നത് ഒരുപാട് താരങ്ങളാണ്. ഇത് മമ്മൂക്ക ചെയ്താൽ നന്നായിരിക്കും, ഇത് ലാലേട്ടൻ ചെയ്താൽ നന്നായിരിക്കും, ഇത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാടിരുന്ന് ചിരിച്ചു. പിന്നെ തോക്കും വെടിയും പുകയും ബോംബും നടുവ് വിരിച്ചു നിൽക്കുന്ന എങ്ങനെയാണ് അതിന് ഇങ്ങനെ ശരിയാവുന്നത്? പക്ഷെ ഞങ്ങൾ ചിരിച്ചു ഒരുപാട്. കാരണം ഇതിൽ കണ്ണൻ മുതലാളിയും ദാസപ്പൻ മുതലാളിയും മുണ്ട് മടക്കി കൊത്തി കഴിഞ്ഞാൽ അവരുടെ അടിവസ്ത്രം പുറത്ത് കാണാൻ പറ്റും, മറ്റേ വരയൻ നിക്കർ. അപ്പൊ ഞങ്ങള് മമ്മൂക്കയെ അതുപോലുള്ള വേഷങ്ങളിൽ കണ്ടിട്ടുണ്ട്, ലാലേട്ടനെ അതിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്, രസിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെ തോക്കം പിടിച്ച് നടക്കുന്ന ഒരാൾ, ആൾക്കാർ മുഴുവൻ ഉശിരൻ കഥാപാത്രങ്ങളുടെ മുഖം നൽകിയിട്ട് ഒരാള് ഈ നിക്കറും വെളി കാണിച്ച് മുണ്ടും മടക്കി കുത്തിയിരിക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾ ചിരി അവസാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിച്ചു കണ്ണൻ മുതലാളി സുരേഷ് ഗോപിയാണ്. അതുപോലെ എന്ത് ഫാക്ടറാണ് ഇതിനകത്ത്? ഇത് പട്ടാളക്കാരനായത് കൊണ്ടാണോ അതോ വെടികൊണ്ട് മയ്യത്തായി പോണ പട്ടാളക്കാരനായതുകൊണ്ടാണോ അതോ മയ്യത്തായ ആള് പ്രേതമായിട്ട് തിരിച്ച് മാണൂരെത്തുന്നതാണോ? എന്താണ്? മൂസ ഇതിൽ തമാശയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇല്ല, മൂസ വളരെ സീരിയസ് ആണ്. വളരെ സീരിയസ് ആയ ഒരു വിഷയമാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. എന്റെ കുറവുകൾ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? അല്ല, അതുകൊണ്ടല്ല തമാശ ചെയ്യില്ല. സുരേഷേട്ടൻ തമാശ ചെയ്ത് നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അടുത്ത് പോലും വരണ ആവശ്യം കൊണ്ടൊക്കെ. അപ്പോ അങ്ങനെ ഈ കഥാപാത്രം വളരെ സീരിയസ് ആയ കഥാപാത്രം തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മൂസയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ആ സിറ്റുവേഷനാണ്, മൂസയുടെ അവസ്ഥയാണ്, മൂസയുടെ ക്യാരക്ടറാണ്. ഒരേ സമയത്ത് വളരെ സീരിയസ് ആയിരിക്കും, വളരെ ദുരൂഹമായ ഒരു കഥാപാത്രമാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി നമ്മൾ ഒരുപക്ഷെ എവരൊന്നും അങ്ങനെ ഗണിച്ച് കണ്ടെത്താത്ത കാരണങ്ങളിൽ പെടാവുന്ന ഒരു വലിയ കാരണമുണ്ട്. എൻ്റെ പൊളിറ്റിക്കൽ അഫിലിയേഷനാണ്. അപ്പോൾ ഒരുപക്ഷെ ഇന്ന് സമൂഹത്തിൽ ഒരുപക്ഷെ വലിയ കുറ്റപ്പെടുത്തലുകളും വലിയ ചെളിവാരി എറിയലുമെല്ലാം ദേശസ്നേഹത്തെ സംബന്ധിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി മാത്രം പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യമാണ്. ഇന്ത്യൻ മുസ്ലിം അല്ലെങ്കിൽ ഭാരതീയനായ ഭാരതത്തോട് സ്നേഹമുള്ള മുസ്ലിം അങ്ങനെ ഒന്നില്ല. ഈ മണ്ണിൽ ജനിച്ച മുസ്ലിംസ് എല്ലാം ഭാരതത്തോട് സ്നേഹമുള്ളവരാണ്. രാഷ്ട്രീയ ദുരുപയോഗത്തിന് വേണ്ടി സെഗ്മെന്റലൈസ് ചെയ്ത് ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുന്നു. അവർ ചെയ്യുന്നതോ ചിന്തിക്കുന്നതോ എന്തെങ്കിലും രാജ്യത്തിന് ദോഷമായി മാറുന്നുണ്ടെങ്കിൽ അവരെയാണ് നമ്മൾ രാജ്യദ്രോഹികളെന്ന് വിളിക്കുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോഴും വലിയ ഒരു സമൂഹം, അതിൽ തന്നെ ഒരു 90% വരുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് ഒരു ഹിന്ദുവിനേക്കാളും ഒരു ക്രിസ്ത്യാനിയെക്കാളും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതും അവരൊന്നും ഈ രാജ്യത്തിന് ഹറാമായിട്ടുള്ള ഒരു കോപ്പും ചെയ്യില്ല എന്നുള്ളതും നിശ്ചയമായിട്ട് അറിയാവുന്ന ഒരു മുൻ പാർലമെന്റേറിയൻ കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഏത് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണോ നിൽക്കുന്നത് അവർ കൊണ്ടുവന്നിട്ടുള്ള നിയമപരമായ മുന്നേറ്റങ്ങൾ, അത് മുത്തലാഖായാലും അത് CAA ആയാലും അതിൽ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ട് ഇതിലൊരു ഏരിയയിൽ ഞാൻ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഞാൻ ഈ വന്നിരിക്കുന്നത് തീവ്രവാദിയായിട്ടാണോ, ISI ഏജൻ്റായിട്ടാണോ, ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ്റെ ആയുധമായിട്ടാണോ വന്നിരിക്കുന്നത്? ഇതിനെ സംബന്ധിച്ച് പാരലായിട്ടൊരു അന്വേഷണം നടക്കുന്നുണ്ട്. മേജർ രവി നയിക്കുന്ന ഒരു സംഘം, ഇദ്ദേഹം തന്നെ ചെയ്ത ആർമി ഇൻ്റലിജൻസിൻ്റെ ഒരു ഓഫീസറുടെ റോള്, ഇവരെല്ലാം അന്വേഷിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു ഈ സിനിമയുടെ ഒരു കഥയുടെ ഒരു പര്യവസാനത്തിൽ പരിണമിക്കുന്ന എന്താണോ നിങ്ങൾക്ക് ഹൃദയത്തിന്
ഭയങ്കര ദുഃഖം പേറിയുള്ള സന്തോഷമായി മാറുന്നതോ, അതെല്ലാം ഒരു വശത്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഇയാൾ ചത്തതാണോ, ഇയാളുടെ മയ്യത്ത് കുഴിച്ചിട്ടതാണെങ്കിൽ, അത് ഇന്ത്യൻ മണ്ണിലാണ് കുഴിച്ചിട്ടതെങ്കിൽ, ഞാൻ തന്നെ ഒരു സീനിൽ പറയുന്നുണ്ട്, ദേശസ്നേഹമെന്ന് പറയുന്നത് നാവിലൂടെയല്ല ഹൃദയത്തിലുണ്ടാവണം. അത് മയ്യത്തായി നിങ്ങൾ എന്നെ ഈ പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ടാലും ആ മണ്ണിലുണ്ടാവും എൻ്റെ ദേശസ്നേഹം എന്ന് പറയുന്ന ഒരു മുസൽമാനാണ് മൂസ. അപ്പോൾ അങ്ങനൊരു മൂസ പട്ടാളത്തിൽ ഞാൻ വെടിവെച്ച ആൾക്കാരെ കൊന്നിട്ടുണ്ടെങ്കിൽ, ബോംബെറിഞ്ഞ ആൾക്കാരെ കൊന്നിട്ടുണ്ടെങ്കിൽ, അത് എൻ്റെയൊക്കെ സമാധാനത്തിലുള്ള ജീവിതത്തിനും ഉറക്കത്തിനും വേണ്ടിയാടാ. അല്ലാതെ ഭാരതത്തിന് ഹറാമായിട്ടുള്ളതൊന്നും ഈ മുസൽമാൻ ചെയ്തിട്ടില്ല. CAA എന്ന് പറയുന്നതിന് ഒപ്പിട്ട് കൊടുത്ത് പാസ്സാക്കിയ പാർലമെന്റിലെ ഒരു അംഗം, അയാൾ ഈ കഥാപാത്രം ചെയ്ത് ഇതിലും ഭേദം പാകിസ്ഥാനിലായിരുന്നു എന്ന് പറയുന്ന ഒരാളായിട്ട് ഈ സിനിമയിൽ വന്നാൽ, ഇതിൻ്റെ ഒരു സിനിമയുടെ ഒരു പര്യവസാനം എന്താണ്, രാജ്യം എന്താണ് അയാളോട് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു വലിയ സന്ദേശമാണ് ഈ സിനിമയിൽ. മനസ്സിലായോ എല്ലാം? എല്ലാവർക്കും മലയാളം അറിയാലോ. കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടണമെങ്കിൽ സിനിമ കാണണം. ഈ പറഞ്ഞ ട്രെയിലർ കാണുമ്പോ കുറെ തമാശകൾ കാണാം, അതുപോലെ തന്നെ കുറെ സസ്പെൻസ് എലമെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ സിനിമയെ ശരിക്കും ഏത് ജോണറിൽ പെടുത്താവുന്നതാണ്? ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് തന്നെ വലിയ അപകടമാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ജോണറിൽ മാത്രമേ ഒരു സിനിമ ഇറങ്ങാൻ പാടുള്ളൂ നമ്മൾ തീരുമാനിച്ച് വളരെ മുൻധാരണയോടുകൂടി പോകുന്നതാണത്. ഇതിനകത്തെല്ലാം ഉണ്ട്. ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു ഇമോഷണൽ റൈഡാണ്. അതിനോടൊപ്പം തന്നെ ഇറ്റ്സ് എ ഫുൾ ഓൺ ഹ്യൂമർ. ഇത് അതേസമയം ഇറ്റ്സ് എ ബിഗ് ബഡ്ജറ്റഡ് മൂവി. അതൊരു ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ഓൺ ഹ്യൂമർ എന്ന് പറയുമ്പോൾ തന്നെ പറയണം, ആ ഹ്യൂമർ എല്ലാം നിങ്ങളുടെ ഹൃദയം നനയിപ്പിക്കും. അതാണ് ഇമോഷണൽ റൈഡ് എന്ന് പറഞ്ഞത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഹ്യൂമർ ഇപ്പം നമ്മള് പറയാറുണ്ടല്ലോ, അതായത് ചിലതിനൊരു നോവുള്ള ഹ്യൂമറും കൂടി ഉണ്ട് അതിനകത്ത് ഭയങ്കരമായിട്ട് ചിലത് ഭയങ്കര പറഞ്ഞേക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ചില പോയിന്റ്സ് പോലും ഹ്യൂമറിലാണ് പറഞ്ഞേക്കുന്നത്. ബട്ട് യു വിൽ തിങ്ക്, ഇറ്റ് വിൽ മേക്ക് യു തിങ്ക്, ആൻഡ് ഇറ്റ്സ് എ ഹ്യൂജ് ക്യാൻവാസ്. ഇതൊരു ഭയങ്കര വലിയ പടമാണ്. സൈജു ചേട്ടനെ ഈ സിനിമയിലേക്ക് വിളിച്ചത്, സുരേഷ് കാസ്റ്റ് ചെയ്തതല്ല, എന്റെ നിർബന്ധമാണ്. എനിക്ക് ആ കഥ കേട്ട് കഴിഞ്ഞപ്പോ അവർ പറഞ്ഞ വേറൊരു താരത്തിന്റെ പേരാണ്. ആ താരത്തിന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായി. പക്ഷെ എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയതേ ഇല്ല. അയാൾക്ക് പറ്റില്ല വരാൻ, അയാൾ വരുന്നില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ഡേറ്റുകളൊക്കെ പലതും ഇങ്ങനെ ആലോചിച്ചപ്പോഴും ഞാൻ ആ സൗകര്യം കൂടെ നോക്കിയിരുന്നെങ്കിലും ഞാൻ അന്നല്ല അവരുടെ അടുത്ത് പറയുമായിരുന്നു, സൈജുവിനെ കിട്ടുമോ നമുക്കിതിന്. അപ്പോൾ സൈജു ചെറുതല്ലേ എന്നൊക്കെയുള്ള ഒരു ഡയറക്ടർ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, പക്ഷെ ആ ചെറുത് വേണ്ടേ, ആ ചെറുത് വേണ്ടേ. അല്ല, ഞാൻ പക്വത കൊണ്ടാ പറഞ്ഞത്. അപ്പോ ഞാൻ പറഞ്ഞ ആ ചെറുത് വേണ്ടേ. ഈ കഥയില് അങ്ങനെ ഒരു ചെറുതാവുന്നതിന്റെ ബെനഫിറ്റ് ആ പെണ്ണിന് കൂടുതലുണ്ടെങ്കിൽ ചൂസ് ചെയ്യുന്നതിനകത്ത് ഞാനോ നീയോ എന്ന് പറയുന്ന തരത്തിലേക്ക് പോകാമല്ലോ. അതിനപ്പുറം ഞാൻ പറയില്ലേ. അപ്പൊ ഇത് പോരെ എന്നൊക്കെ ചോദിച്ചു. അവസാനം ഞാൻ ഡേറ്റ് കൊടുത്ത സമയത്ത് ജിബു എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ എന്നെ നിർബന്ധിച്ച് എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയൊക്കെ ഡേറ്റ് തന്നിട്ട് സൈജുവിനെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു, അവൻ്റെ കൈയും കാലും ഒടിച്ച് കെട്ടിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഇയാൾ ഡേറ്റ് കൊടുത്തിരുന്ന പ്രൊഡ്യൂസർ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് അങ്ങോട്ട് വലിക്കും, പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. പക്ഷെ അത് അയാളുടെ കുറ്റമല്ല, അങ്ങനെ സംഭവിച്ചു പോയി. എന്തായാലും നന്നായി കലാശിച്ചു അല്ലേ. നമ്മളൊരു ഒരുപാട് ഹേർഡിൽസ് ഉണ്ടായിരുന്നു, പക്ഷെ ഒരു നല്ല സിനിമയാണ് നമ്മളിപ്പം പ്രേക്ഷക റൂമിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഇത് 253ാമത്തെ സിനിമയാണ്. കണക്ക് സർ, അങ്ങനെ ഒരു കണക്കൊക്കെ അതല്ല കണക്ക്, ഞാൻ പിന്നെ അങ്ങ് വഴങ്ങി കൊടുക്കുന്ന. അപ്പൊ എന്റെ ഹോംവർക്ക്. കാരണം ഇങ്ങനെ ഓരോരുത്തരുടെയും കണക്ക് പറഞ്ഞിട്ട് എനിക്ക് 250 ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ സന്തോഷിക്കും. ഇത് എത്രാമത്തെ പടാണ് സാറുടെ? എനിക്കറിയത്തില്ല, ക്ലോസ് ടു 300 ഐ തിങ്ക്, ഓർ ഈവൻ മോർ ദാൻ ദാറ്റ്. ബട്ട് ഐ നെവർ കൗണ്ട് മൈ ചിക്കൻസ് ബിഫോർ ദേ ആർ ഹാച്ച്ഡ്. അതുകൊണ്ട് തന്നെ തെറ്റായ കണക്ക് നടന്നോട്ടെ എന്ന് വിചാരിച്ചു. അവരെല്ലാം കൂടെ ഒറ്റക്കൊമ്പൻ 250 പറഞ്ഞപ്പം പിന്നെ അവിടെ മുതൽ ഞാൻ അങ്ങോട്ട് പിടിച്ചു. ശരി, നിങ്ങളുടെ കണക്കിൽ 250 ഒറ്റക്കൊമ്പനെങ്കിൽ രാഹുൽ രാമേന്ദ്രൻ്റെ പടം 251. പെട്ടെന്ന് ഇടയ്ക്കുന്ന് കയറി ജോഷിയേട്ടൻ്റെ പടം വന്നു 252. അത് കഴിഞ്ഞ് 253. ജയരാജൻ്റെ പടം ഹൈവേ
അതിനും നമ്പർ ഇട്ടു. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. Wikipedia couldn't keep an account, I guess. They are not wrong, but they are not correct. Okay. Alright. So start ചെയ്ത ഫസ്റ്റ് പടം സാറുടെ, അതായത് ഒരു ഓടയിൽ നിന്ന്, അതിന്റെ ഓർമ്മ ഇപ്പോഴും ഫ്രഷ് ആണോ സാറുടെ മൈൻഡിൽ? വെരി ഫ്രഷ്. Is it? എനിക്ക് അന്നത്തെ സൂര്യന്റെ ചൂട് പറയാം, അന്നത്തെ പൊടി പാറുന്ന ലൊക്കേഷൻ. കാരണം കൊല്ലത്ത് മങ്ങാടെന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു ചാന്നാർ ഫാമിലിയില് വലിയ പുരയിടവും വലിയ കോമ്പൗണ്ട്, നെല്ലൊക്കെ ഇട്ട് ഉണക്കുന്ന, തേങ്ങ കൊപ്ര ഉണക്കുന്ന, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ തറവാടാണ്. എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെ തറവാടാണ്. വാസുമാമൻ എന്ന് പറഞ്ഞിട്ട് കോച്ചപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ സ്ഥലമാണ്. ഭാര്യയുടെ അച്ഛനോ വലിയച്ഛനോ മറ്റോ ആണ്. അവരൊക്കെ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ 64 അവസാനോ 65 ആദ്യമാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. 6 years. അപ്പൊ അവിടെ ചെന്ന് നിന്ന് ഈ പോരിവേലിൽ ഇത്രയും ജനവും പേടിച്ചരണ്ട്. ആ സ്റ്റില്ല് കാണുമ്പോ അറിയാം, കോട്ടയം ചെല്ലപ്പന്റെ പിന്നില് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അവിടുന്ന് എന്നെ ശരിക്കും തല്ലി പഠിപ്പിച്ചതാണ് അതില്. എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു അതിൻ്റെ നടരാജൻ എന്ന് പറയുന്ന മേക്കപ്പ് മാനാണ്. എൻ്റെ അച്ഛൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. ജയശങ്കർ സാറിൻ്റെ ഒക്കെ ക്ലോസ് ഫ്രണ്ടാണ്. MGRൻ്റെ ഒരു അരുമയാളായിരുന്നു. MGR ഒക്കെ ഒരുപാട് പണം കൊടുത്ത് സപ്പോർട്ട് ചെയ്താണെന്ന് തോന്നുന്നു ആ പടം ചെയ്തത്. MGRന് സത്യൻ മാഷിനെയും പ്രേം നസീറിനെയും സാറിനെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അവരുടെയൊക്കെ പടങ്ങൾ കാണുമായിരുന്നു. അപ്പോൾ സത്യൻ മാഷിനെ വെച്ച് ഇങ്ങനെ ഒരു വലിയ ഒരു മാസ്റ്റർ പീസ് നോവലാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നപ്പോൾ കൊല്ലത്ത് അന്നത്തെ സ്റ്റേഷനൊക്കെ ഉണ്ട് അതിനകത്ത്. എൻ്റെ അച്ഛൻ അതിനകത്ത് ഗാർഡായിട്ട്, റെയിൽവേ ഗാർഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവസാനം രക്ഷ ഓടിച്ചു വരുമ്പം കുറച്ച് പെയ്യാണ്ടാവുമ്പം ഇറങ്ങി വഴക്ക് പറഞ്ഞിട്ട് ഇറങ്ങി ഓടുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ സേതുമാധവൻ സാറും അച്ഛൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അങ്ങനെയാണ് ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകുന്നത്. അതിനകത്ത് പിന്നെ പപ്പു എന്ന് പറയുന്ന സത്യൻ മാഷിൻ്റെ കഥാപാത്രത്തിൻ്റെ കുട്ടിക്കാലം അഭിനയിക്കാനായിട്ട് ഒരാൾ വന്നു. അതിനകത്ത് TS സുരേഷ് ബാബു അഭിനയിച്ചിട്ടുണ്ട്. അന്നും പുള്ളിയും എന്നേക്കാൾ കഷ്ടിച്ച് മാസങ്ങൾക്കെങ്ങാണ്ട് മൂപ്പേ ഉള്ളൂ. അപ്പോൾ TS സുരേഷ് ബാബുവിൻ്റെ അമ്മയും ഏതാണ്ട് എൻ്റെ അമ്മയും ഒരുമിച്ച് ഏകദേശം അടുപ്പിച്ചാണ് പ്രസവിക്കുന്നത്. എൻ്റെ അമ്മ കോളേജിൽ പോകുന്ന സമയത്ത് പാലിന് വേണ്ടി കരയുമ്പം ഞാൻ സുരേഷ് ബാബുവിൻ്റെ അമ്മയുടെ പാലാണ് കുടിച്ചിരുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഓടയിൽ നിന്ന് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടില്ല സിനിമ എന്ന് പറയുന്ന ആഗ്രഹമായിരുന്നില്ല, പാഷനും ആയിരുന്നില്ല. Until I started going to theatres by myself or along with my friends, കോളേജിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് ഡിഗ്രി ഫൈനൽ PG 2 വർഷം, ആ സമയത്ത് പോയി കാണുന്ന കമലഹാസൻ ചിത്രങ്ങൾ, അതുപോലെ സ്റ്റീവ് മെക്വീൻ, എവരുടെയൊക്കെ സിനിമ കണ്ടിട്ട്, പാപ്പിയോണൊക്കെ കണ്ടിട്ടാണ്. പിന്നെ വേണ്ട, ആരും അനുഗ്രഹിക്കണ്ട, അതുകൊണ്ടൊന്നും നിങ്ങൾ ഇവിടെ എത്തില്ല. അതല്ല, ഇതൊക്കെ ഒരു നിശ്ചയമാണ് നമുക്ക്. എനിക്ക് തോന്നുന്നു ദൈവം ഈ 1982 മാർക്ക് ലിസ്റ്റ് തിരുത്തിയതിനെ പിടിച്ച് 27 പേരെ മെഡിക്കൽ എഡ്യൂക്കേഷനിൽ നിന്ന് പുറത്താക്കി. ശരിക്കും പറഞ്ഞാൽ 80 വന്ന മാർക്ക് ലിസ്റ്റിൽ എൻ്റെ റാങ്കിങ്, എൻ്റെ ആവറേജ് ആഗ്രിഗേറ്റ് വാസ് 69.7. എൻ്റെ പുറകിലുള്ള ആൾ വരെ ജാതിയുടെ പേരിൽ കയറിപ്പോയിട്ടുണ്ട്, എൻ്റെ വളരെ പുറകിലുള്ള. ഞാൻ പിന്നെ എനിക്കിത് കിട്ടാത്തതുകൊണ്ട് ഞാൻ പുള്ളിയുടെ മുറിയിലാണ് പോയിരുന്നത്. എൻ്റെ പഠിത്തം മുഴുവൻ അനാറ്റമിയൊക്കെയാണ്. ഞാൻ സുവോളജിയിൽ അത്രയ്ക്ക് ഇതായതുകൊണ്ട് എനിക്കിത് ഫോളോ ചെയ്യാൻ പറ്റുമായിരുന്നു. എൻ്റെ ഈ ഒരു വിഷമം ഞാൻ തീർത്തത് അങ്ങനെയാണ്. അപ്പോൾ അന്നും സിനിമ മനസ്സിലില്ല. ഈ 27 പേരെ പുറത്താക്കി അന്ന് SFIയോ KSU ഒരു വലിയ സമരം നടത്തിയിരുന്നെങ്കിൽ ഞാനൊക്കെ തിരിച്ച് ആ ലിസ്റ്റിൽ കയറിയാണ്. കാരണം ഞാൻ 69.7 ആയിരുന്നു. കട്ട് ഓഫ് വാസ് 70.1, 0.4% ആണ്. 27 പേരിൽ ഞാൻ വരുമായിരുന്നു. പക്ഷെ നോക്ക്, ദൈവത്തിൻ്റെ നിശ്ചയമാണ്, നീ അതാവണ്ട, നീ ഇതാണാവണ്ട എന്ന് പറയുന്ന നിശ്ചയമാണ്. അപ്പോൾ ഒരു വെറും ക്രൂരതയിൽ പുറത്തായിപ്പോയ ഒരാളിന് കിട്ടുന്ന എക്സ്ട്രാ പ്ലേസ്മെന്റ് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. കമലഹാസൻ്റെ അഭിനയ രീതിയോടുള്ള ഇതൊരു പ്രൊഫഷനാണ്, ഇതൊരു ഡിഗ്നിഫൈഡ് പ്രൊഫഷനാണ്. അങ്ങനെ PG വരെ പഠിച്ചു, അതൊന്നും ഇതിനൊരു തടസ്സമല്ല.
IPS വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇതിനൊരു തടസ്സമാകാൻ പാടില്ല എന്ന് പറഞ്ഞ് അച്ഛൻ അറിയാണ്ട് ഞാൻ ചെയ്ത ഒരു സ്ട്രഗിളാണ്. ബട്ട് ഒരു പൊസിഷൻ എത്തിയപ്പോൾ അച്ഛന് മനസ്സിലായി. പിന്നെ ഹി സ്റ്റാർട്ടഡ് സപ്പോർട്ടിങ്. ഇഫ് നോട്ട് ഇൻ ടു ദിസ് ഫീൽഡ് എന്താകുമായിരുന്നു സർ? ഒരു മാസം 3 ട്രാൻസ്ഫർ കിട്ടുന്ന ഒരു IPS ഉറപ്പ്. ഇപ്പൊ സാറ് ഈ മൂവിയുടെ ഷൂട്ട് നടന്നിട്ടുള്ളത് എൻ്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. നമ്മുടെ കൊടുങ്ങല്ലൂർ കുറച്ച് ഷൂട്ട് ഉണ്ടായിരുന്നു കുറച്ച് ദിവസത്തെ. സത്യം പറഞ്ഞാൽ ഷൈജു ചേട്ടനെയും സാറിനെയും മിഥുൻ ചേട്ടനെയൊക്കെ രാത്രിയൊക്കെ ഒറ്റയ്ക്ക് നടന്നു വരുന്നത് കുറെ കണ്ട് ഞങ്ങൾക്ക് വൈറൽ ഫീവർ ആയിരുന്നു. ഞങ്ങളെ കണ്ട് വൈറൽ ഫീവർ ആയതാണോ? ഞങ്ങൾക്ക് ഞങ്ങളെ കണ്ടിട്ട് പനി പിടിച്ചാണോ? പേടിയല്ല, ഞാൻ കുറച്ചാവത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നേനെ. എന്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട് നിങ്ങൾ ഓരോരുത്തരും വരുന്നതും പോകുന്നതൊക്കെ സാറിന്റെ ഒക്കെ വീഡിയോ ഫുൾ എന്റെ ഫോണിൽ. ദൈവമേ, ഞാൻ സ്റ്റോറി ഒന്നും പ്രചരിപ്പിച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയാൽ ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അത് ഞാൻ ചെയ്താൽ ശരിയാവും? ഞാനത് ചോദിച്ചു. ഒരു മൊമെന്റിൽ ഞാൻ ആ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ ചോദിച്ചു, ഞാൻ എടുത്താൽ ഇത് പൊന്തുവോ, ഇത് ഞാൻ ഈ സിനിമ ആക്സെപ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നോ എന്നുപോലെ. ഞാനിപ്പം പശ്ചാത്തപിക്കുകയല്ല, അങ്ങനെ ഒരിക്കലും ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിപ്പോയി. ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഏതൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഷെഫ് ഏറ്റവും നീറ്റായിട്ടും ക്ലീനായിട്ടും വൃത്തിയായിട്ട് ഫുഡ് കഴിക്കുന്ന ആള് സുരേഷ് ചേട്ടനാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഫുഡ് കഴിക്കുന്നതിന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നതെന്നൊക്കെ. അതെങ്ങനെയാ, ചെറുപ്പം മുതലേ അങ്ങനെയാണോ? എൻ്റെ അപ്പൂപ്പൻ കുട്ടനാട്ടില് ലീഡിങ് കർഷകനായിരുന്നു. സ്വന്തം ഭൂമി അടക്കം 1000കണക്കിന് ഹെക്ടർ ഈ ദേവസ്വത്തിൻ്റെ പാടശേഖരം, ഇതെല്ലാം കുട്ടനാട്ടിലെ വാലടി, കാവാലം ആ പ്രദേശത്തെല്ലാം കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കർഷക കുടുംബം തന്നെയാണ് അമ്മയുടെ സൈഡിൽ നിന്ന്. എൻ്റെ അച്ഛൻ അതുകൊണ്ട് തന്നെ അപ്പൂപ്പനെ തോപ്പിക്കാൻ വേണ്ടി എൻ്റെ വീടിന് മുമ്പിലുള്ള ഒരു 4 ഏക്കർ വയൽ വാങ്ങിച്ചിട്ട് അവിടെ അച്ഛനും കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ വീട്ടിൽ ഇത് കറ്റ മുറിക്കുക, കൊണ്ടുവന്ന് കെട്ടിയിടുക, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മൂപ്പന്മാരെല്ലാം കൂടെ, മൂപ്പത്തിമാരും എല്ലാം കൂടെ വന്നിട്ട് കറ്റയടിക്കുന്ന സമയത്ത് അത് ചെയ്യുക, കാറ്റിൽ തൂറ്റുന്ന സമയത്ത് അത് ചെയ്യുക, കച്ചി കൂട്ടിയിട്ടിട്ട് അതിൻ്റെ പുറത്ത് കുന്തം മറിയുക, എന്നിട്ട് രാത്രി മുഴുവൻ ദേഹം മാന്തി പൊളിക്കുക. മുഴുവൻ ഈ ദളിത് വിഭാഗങ്ങളുടെ കൂടെയാണ് കെട്ടിപ്പിടിച്ച് മറിച്ചിലും ചെളിയിൽ. എനിക്ക് ഇപ്പോഴും എള്ള് കൃഷിക്കുള്ള മെത്തപ്പൂട്ട് പിടിക്കാൻ അറിയാം. ഈ ചരിഞ്ഞ ഒരു തൂമ്പയുണ്ട്, കമ്പ് ഇങ്ങനെ നിൽക്കും, അതിൻ്റെ ബ്ലേഡ് ഇങ്ങനെ ആയിരിക്കും. ഇത് ഇങ്ങനെ വടിച്ച ചെളിയും കറുത്ത മണലും കൂടെ കോരിയിട്ട് ഒരു കറക്കുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ എയറിൽ പോയിട്ട് വന്ന് പ്ലക്ക് എന്നും പറഞ്ഞ് വന്ന് വീഴും. കാരണം ഇതിനെ അടിച്ചൊതുക്കാൻ പാടില്ല, വേരോടണം എള്ളിൻ്റെ. എന്നിട്ട് ഇതിനകത്താണ് എള്ള് പാകുന്നത്. അപ്പോൾ മെത്തപ്പൂട്ടാണ്. ഓരോ മെത്തപ്പൂട്ടെന്ന് പറയുന്നത് നമ്മുടെ ഒരു സിംഗിൾ കോട്ട് ബെഡിൻ്റെ സൈസ് കാണും. ഇത് പിടിക്കാൻ എനിക്കറിയാം. എൻ്റെ കയ്യിൽ ആദ്യം തഴമ്പ് കൂട്ടുന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ത്രികോണപ്പൂട്ട് പിടിക്കും. അത് നിരയായിട്ടും പിടിക്കും, ഓരോ കൂമ്പാരമായിട്ടും പിടിക്കും. അതിനകത്താണ് മധുരക്കിഴങ്ങിടുന്നത്. ഇതൊരു സൈക്കിളാണ്. നെല്ല് കഴിഞ്ഞാൽ എള്ള് കഴിഞ്ഞാൽ മധുരക്കിഴങ്ങ്. ആ മധുരക്കിഴങ്ങാണ് പറിച്ചെടുത്ത് ഈ ധനുമാസത്തിലും വൃശ്ചികത്തിലുമൊക്കെ, തിരുവാതിര, അങ്ങനെയുള്ള കാർത്തിക, ഇതിനൊക്കെ പ്രധാന വിഭവം, ആഹാരത്തിനുള്ള വിഭവമായിട്ട് എടുക്കുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ മണി പോലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള വൈകാരികത കിട്ടിയത് അപ്പൂപ്പൻ്റെ അടുത്തു നിന്നാണ്. മെയ് ഹൂം മൂസ എന്ന് പറയുന്നത് മലപ്പുറം പൊന്നാനിക്കാരനായ ഒരു കഥാപാത്രമാണ്. അപ്പോൾ ആ മലപ്പുറം ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ എളുപ്പമായിരുന്നു? കുറച്ച് എനിക്കിങ്ങനെ, ഞാൻ ചോദിച്ചു, പട്ടാളക്കാരനല്ലേ, അങ്ങനെ വരണോ? ഇയാൾ 18 വർഷം ഇവിടെ ഇല്ലായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് പ്രേതമായിട്ട് തിരിച്ചു വരുന്നതല്ലേ അല്ലേ? അപ്പോൾ പിന്നെ അത് തന്നെ വേണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല, അത് ഈ ജാത്തിയാലുള്ളത് തൂത്താ പോകത്തില്ല എന്ന് പറഞ്ഞു. കള്ള ഹിമാറെ, ഗോളിയില്ലാത്ത പോസ്റ്റിൽ കയറി ഗോൾ അടിച്ചിട്ടല്ലടാ ചാമ്പ്യൻ ആവേണ്ടത്, കള്ളപ്പന്നി. നിങ്ങളെന്നെ ജീവിക്കാൻ വിടുക. ഇജ്ജ് പോയി ജീവിക്കേ, എൻ്റെ ചങ്ക് പറിച്ചിക്കണം ഞാൻ. രൂപേഷ് അവിടെയാണല്ലോ. രൂപേഷിനത് കറക്റ്റായിട്ട് അല്ല, സ്ഥലം അതല്ലെങ്കിൽ രൂപേഷ് കറക്റ്റായിട്ട് എനിക്ക് എൻ്റെ അച്ഛൻ്റെയൊക്കെ നാട് തിരൂരാണ്, തിരൂര് കുറ്റിപ്പുറം. അപ്പോൾ അവിടെയാണ് ഈ മാണൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ചെന്നൈയിലാണ്. പക്ഷെ എനിക്ക് ആ ഭാഷ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഭാഷയിലേക്ക് വന്നത്. മിഥുൻ ചേട്ടനെ കാണുമ്പോൾ തന്നെ എപ്പോഴും ചിരിച്ചിട്ടായിരിക്കും. മിഴുകി ചേർന്ന് എല്ലാം ഒത്തുചേർന്ന ഒരു കഥാപാത്രം നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല.
എന്ന് ഉറപ്പായിട്ടും വാക്ക് തരാം. ചോദ്യമല്ല, ചെറിയൊരു ടാസ്ക്, കുറച്ച് കുഞ്ഞു കാര്യങ്ങൾ ഞങ്ങൾ ഇതിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ജസ്റ്റ് എല്ലാവർക്കും ഉണ്ട്, അപ്പം അത് ഓരോരുത്തർക്കും തരും. അപ്പം അതിൽ കിട്ടുന്നത് എന്താണോ അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് കുഞ്ഞു ടാസ്ക്. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും, പറ്റും ഇല്ലെങ്കിൽ ഞാൻ അത് വായിലിട്ട് ചവച്ച് വിഴുങ്ങിക്കളയും. ഫസ്റ്റ് മിഥുൻ ചേട്ടൻ നമുക്ക് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. വായിച്ചോ. നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. ഈ ഡയലോഗ് ആരോട് പറഞ്ഞു എന്നുള്ളത് ഉറപ്പായിട്ടും ഈപ്പച്ചൻ തന്നെയാണ് ഈ ഡയലോഗ്. അങ്ങനല്ല, പിന്നെ അതാരും ആരോട് പറഞ്ഞു? സിനിമയില് അത് സോമൻ ജഗന്നാഥ് ഓർമ്മയോട് പറഞ്ഞു. അങ്ങനെയാണ് വേണ്ടത്, അല്ലാതെ ക്യാരക്ടറിന്റെ പേരല്ല പറഞ്ഞത്. പിന്നെ എനിക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ചോദിപ്പിക്കുന്ന ഒരാളുണ്ട്, ആരെന്നറിയോ? ഇതായിരിക്കുന്നു, ഏതാണ്ട് എല്ലാ ചാനലിലും അത് ചെയ്തിരുന്ന ആളാണ്. ഇത് ചോദ്യകർത്താവിനെ കുഴപ്പത്തിലാക്കിയ. അതെന്താ സംഭവം എന്ന് വെച്ചാലേ, അത് ഒരു മലയാളം As the lines I intend to speak disappear for the first time with 1,000 rainbows in the eyes. As the lines I intend to speak സംസാരിക്കുന്ന വാക്കുകളെല്ലാം മഴവില്ല് തെളിയുന്നു. ഒരു പാട്ടാണത്, അതിന്റെ ഇംഗ്ലീഷാണ്. നമ്മളത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തില് പാടണം. സിമ്പിൾ. മഴവില്ല് നീലിമ കണ്ടില്ലോ. 1000 മഴവിൽ കണ്ണുകളിൽ, അങ്ങനെ ഒരു വാക്ക് വരുന്ന അല്ല, അത് രണ്ടാമത്തെ ലൈനാണ്. അതെ, അത് പിക്ക് ചെയ്താ പോരെ. എന്തായാലും ഞാൻ ക്ലൂ അല്ല, ശ്രീനാഥന്റെ കൊടുത്തു. ഞാൻ പാസ് ചെയ്തേ. എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ പാസ് ചെയ്യാനോട്ട് ആളുമില്ല ഇപ്പുറത്ത്. സൈജുവിന് കൊടുത്താൽ മതി, അന്താക്ഷരിയുടെ ആളാ. അറിയട്ടെ. അന്താക്ഷരിയിൽ അഭിനയിച്ചാണോ? ആ, പറയട്ടെ. പറഞ്ഞു. പറയുവാനിതാദ്യമായി പഠനമൊന്നറിയില്ല. അപ്പൊ 1000 മഴവിൽ ഉണ്ടല്ലോ അല്ലേ? പറയുവാനിതാദ്യമായി മൊഴികൾ മായേ, മിഴികളിൽ 1000 മഴവിൽ പോലെ. കണ്ട കേരളത്തിന്റെ കരളിന്റെ, അതൊരു ടങ് ട്വിസ്റ്ററാണ്. അതൊരു 3 തവണ പറയാം. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. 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 കേരളത്തിന്റെ കുഴലിന്റെ ആവാസ്. Okay, thank you. And we are all wishing you all the best. 30-ാം തീയതി ഒരു പരീക്ഷയുടെ റിസൾട്ട് വരുന്ന പോലെ നമ്മളെല്ലാവരും കാത്തിരിക്കും. ആൻഡ് യെസ്, എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ ആശംസകളും. താങ്ക് യു.